മുമ്പ് തിയേറ്ററിൽ കണ്ടിരുന്നു. ഞങ്ങള് എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരൻ പറയാം, ഞാൻ ഇച്ചിരി മല്ലിക്ക് താഴെ ഇറങ്ങി ഇവിടെ സകല കുടുംബങ്ങളും കാണുന്ന ഈ സിനിമ ഓക്കെ നേരത്തെ ഈ സിനിമ കണ്ടപ്പോൾ ഉണ്ടായിരുന്ന ഇഫക്റ്റിനേക്കാൾ വലിയ ശക്തിയിലാണ് ഈ സന്ദേശം സംഭവിക്കുന്നത്. നമ്മൾ സൂചിപ്പുകയോടെയാണ് ആ സന്ദേശം ഇപ്പോഴത്തെ കടന്നു കഴിയാറാണ് സൗണ്ട് ക്വാളിറ്റി ഒരു കണ്ടപ്പോൾ വൈബ് കണ്ടത് എഫക്റ്റീവ് എല്ലാം അടിപൊളിയാണ്. സൂപ്പറാണ് കണ്ടുകൊണ്ടേ ഇരിക്കാൻ നമുക്ക് തോന്നും നല്ല
തിയേറ്ററിൽ കണ്ടിരുന്നു. ചേച്ചി കൊടുത്തു ഇവിടെ എല്ലാരും സൈലന്റ് ആയിട്ടായിരുന്നു. ഈ ലാലേട്ടൻ ഫാൻസിൽ ആഘോഷിക്കാൻ പറ്റിയ ഒരു മൊമെന്റ് അല്ലേ തിയേറ്ററിനകത്ത് കയറി കഴിഞ്ഞാൽ? എനിക്ക് തോന്നുന്നു പ്രീമിയം ഷോ ആയതുകൊണ്ടായിരിക്കും എല്ലാരും ഇങ്ങനെ ഭയങ്കര സൈലന്റ് ആയിട്ട് കണ്ടത്. പക്ഷേ നമ്മള് ഒമ്പതാം തീയതി റിലീസ് ആകുമ്പോഴേക്കും പിന്നെ ഒന്നുകൂടി പോയി കാണണം. പേപ്പർ ഒക്കെ വാരി ഇറങ്ങി കാണാൻ പറ്റുന്ന ഒരു അടിപൊളി ഫിലിം ആയിരിക്കും. ആർമാദിച്ചിരുന്ന് കാണാം ഈ ലൂസിഫർ ആ ഒരു ഫീലിലൊക്കെ ഇരുന്ന് തുടക്കം മുതൽ ഒടുക്കം വരെ ആർമാദിച്ചിട്ടുണ്ട്. സിനിമയാണെന്നോ അല്ലെങ്കിൽ അതിൻ്റെ വിഷ്വൽസ് ആണെങ്കിലും ഒക്കെ ആ ഒരു ഡിഫറൻസ് എനിക്ക് വലുതായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. പാട്ടിൻ്റെ ഞാൻ പലയിടം സമയങ്ങളിലും അത് മറന്നുപോയി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാരണം നമ്മള് സിനിമയോടൊപ്പം സഞ്ചരിക്കുമ്പോൾ ആ ഒരു ചിന്തയൊന്നും വന്നിട്ടില്ല. ചെറിയ പ്രായത്തിലാണ് അച്ഛനമ്മയുടെ തിയേറ്ററിൽ പോയി കണ്ടത്. പക്ഷെ അപ്പോഴൊന്നും ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണാൻ എന്നെ ഓർമ്മയിൽ പോലും അങ്ങനെ ഒരു ഇരുന്ന് കണ്ടതായിട്ടൊന്നും കിട്ടില്ല. പക്ഷെ പല പ്രാവശ്യം നമ്മള് ചാനലില് അഞ്ചോ ആറോ ഏഴോ പത്തോ വട്ടം കണ്ടിട്ടുണ്ട്. പക്ഷെ ഫോർട്ടിയിലെ ചാനൽ തിയേറ്ററിൽ ഇരുന്ന് കാണാൻ തോന്നുമ്പോൾ അതൊരു ഇത് കണ്ട സിനിമയാണെന്നോ അടുത്ത് എന്താണെന്നുള്ളതെല്ലാം അറിയാമെങ്കിൽ പോലും ശരിക്കൊരു ഫ്രഷ് മൂവി കണ്ടൊരു വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പ്രത്യേകിച്ച് ഭദ്രൻ സാറിനെ കാണാൻ പറ്റി, സാറുമായിട്ട് കുറച്ച് കാര്യങ്ങളെങ്കിലും ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. സോ ഇതെല്ലാം വലിയൊരു എക്സ്പീരിയൻസ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ നയൻറ്റീസ് കിഡ്സിൻ്റെയൊക്കെ ഒരു എന്താ പറയുക, മോഹൻലാൽ എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് നമ്മളെ കാണാൻ കൊതിക്കുന്ന ടൈപ്പ് ഒരു കഥാപാത്രമാണ്. ഇപ്പോൾ പണികൾ നമ്മളെല്ലാവരും എൻജോയ് ചെയ്താണ്. ഇപ്പം ഒരു ഓണം സെലിബ്രേഷൻ സ്കൂളുകളിലും അല്ലെങ്കിൽ കോളേജിലൊക്കെ ആകുമ്പോഴത്തേക്കും ഈ കോസ്റ്റ്യൂമിൽ വരിക, ഇടയ്ക്ക് മറ്റേ കോളേജുകളിൽ കുറച്ച് പ്രശ്നമൊക്കെ ആയതാണ്. ഈ ചെകുത്താൻ ലോറിയിലൊക്കെ പിള്ളേർ അതുണ്ട്. അപ്പം അത്രയ്ക്കൊരു ഫാൻ ഫോളോയിങ് ഉള്ളൊരു സിനിമയാണ് സ്പടികം എന്ന് പറയുന്നത്. അപ്പോൾ അത് തിയേറ്ററിൽ കാണാൻ പറ്റാത്തവർക്ക് ഇപ്പോൾ തിയേറ്ററിൽ വരുമ്പം വന്ന് കാണാൻ കിട്ടുന്നത് ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ശരിക്കും പറഞ്ഞാൽ 4K റീമാസ്റ്റർ ചെയ്തപ്പോഴത്തേക്കും നമ്മൾ ടി വിയിലൊക്കെ ഒരുപാട് ഒന്ന് കണ്ടുള്ളതാണെങ്കിലും ഈ ഇപ്പോൾ ഇതിൽ കാണുമ്പോഴത്തേക്കും ഒരു ഫ്രഷ് മൂവി കാണുന്ന എഫക്ട് തന്നെയാണുള്ളത്. പിന്നെ സൗണ്ട് ക്വാളിറ്റി ആണെങ്കിലും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.